നമസ്കാരം, ജനീക മോളിൻ എന്റർടൈൻമെന്റ് ആൻഡ് സ്പോർട്സ് ന്യൂസിലേക്ക് സ്വാഗതം. വിവാഹ ഫോട്ടോഷൂട്ടുകൾ എങ്ങനെ വ്യത്യസ്തമാക്കാമെന്നുള്ള ചിന്തയിലാണ് ഇന്ന് ഓരോ വധുവരന്മാരും. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു ഫോട്ടോഷൂട്ട് വൈറലായിരുന്നു. ഇതിന് സമാനമായി മറ്റൊരു ഫോട്ടോഷൂട്ടും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഗോവ ലൊക്കേഷനിൽ ലൂമിയർ വെഡിംഗ് കമ്പനി നടത്തിയ സൗമ്യ സൂര്യ ദമ്പതികളുടെ പോസ്റ്റ് വെഡിംഗ് ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. നമുക്ക് അവയൊന്ന് കാണാം. ബോളിവുഡിൽ എന്നത്തെയും സൂപ്പർ ഹിറ്റ് താരജോഡികളാണ് ഷാരൂഖ് ഖാനും കജോളും. ഇപ്പോഴിതാ വളരെ രസകരമായ ചോദ്യത്തിന് രസകരമായ രീതിയിലുള്ള മറുപടി നൽകിയിരിക്കുകയാണ് കജോൾ. അടുത്തിടെ കജോൾ ഇൻസ്റ്റാഗ്രാമിലെ ചോദ്യോത്തരത്തിൽ പങ്കെടുത്തിരുന്നു. ഒരുപാട് കാലങ്ങളായി ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായിരുന്നു അതിലൊരാൾ ചോദിച്ചത്. അജയ് ദേവഗണിനെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഷാരൂഖ് ഖാനെ വിവാഹം കഴിക്കുമായിരുന്നു എന്നായിരുന്നു ചോദ്യം. അതിന് ഷാരൂഖ് ഖാൻ പ്രപ്പോസ് ചെയ്താലല്ലേ എന്ന രസകരമായ ഉത്തരമായിരുന്നു നടി പറഞ്ഞത്. ജീവിതകാലം മുഴുവൻ ഷാരൂഖ് തനിക്ക് സുഹൃത്ത് ആയിരിക്കുമെന്നും കജോൾ വ്യക്തമാക്കി. ഷാരൂഖുമായി ഇനി ഒന്നിച്ചൊരു സിനിമ വരുമോ എന്ന ചോദ്യത്തിന് അത് ഷാരൂഖിനോട് തന്നെ ചോദിക്കണമെന്നായിരുന്നു പറഞ്ഞത്. അതേസമയം അജയ് ദേവഗണിനോടാണ് തനിക്ക് ആദ്യമായി ക്രഷ് തോന്നിയതെന്നും അദ്ദേഹമായിരുന്നു എന്റെ ആദ്യ ആരാധകനെന്നും നടി പറയുന്നു. നടൻ ഷെയ്ൻ നിഗത്തിന് നിർമ്മാതാക്കളുടെ സംഘടന വിലക്കേർപ്പെടുത്തി. ഷെയ്ൻ കാരണം 3 സിനിമകളുടെ നിർമ്മാണം നിലച്ചുവെന്ന് സംഘടന ആരോപിച്ചു. ഷെയ്ൻ നിസ്സഹകരിച്ച വെയിൽ, കുർബാനി എന്നീ സിനിമകൾ ഉപേക്ഷിക്കാനും തീരുമാനമായി. 2 സിനിമകൾ ഉപേക്ഷിക്കുമ്പോൾ 7 കോടി രൂപയുടെ നഷ്ടമാണുള്ളത്. ഇതിന് ചെലവായ തുക തിരിച്ചു നൽകാതെ ഷെയ്നെ സിനിമകളിൽ അഭിനയിപ്പിക്കില്ലെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. ഇതുവരെ മറ്റൊരു നടന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്ത മോശം അനുഭവമാണ് നിർമ്മാതാക്കൾക്ക് ഷെയ്നിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും സംഘടന പറഞ്ഞു. ടീം മാനേജ്മെന്റ് അർപ്പിച്ച സമയത്തിനോടും വിശ്വാസത്തോടും നീതി പുലർത്താനായില്ലെങ്കിൽ ഋഷഭ് പന്തിന് ടീമിലെ സ്ഥാനം നഷ്ടമാകുമെന്ന് മുൻ ഇന്ത്യൻ താരം VVS ലക്ഷ്മണൻ. പന്തിനെ അനുവദിച്ച സമയം തീർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇനിയും ഫോമിലെത്താനായില്ലെങ്കിൽ പന്തിന്റെ സ്ഥാനത്ത് സഞ്ജു എത്തുമെന്നും ലക്ഷ്മണൻ കൂട്ടിച്ചേർത്തു. വിൻഡീസ് പരമ്പരയ്ക്കുള്ള ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയത് പന്തിനുള്ള ശക്തമായ സന്ദേശമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഞ്ജു സാംസന്റെ രൂപത്തിൽ താങ്കൾക്ക് ഒരു ബാക്കപ്പ് ലഭിച്ചുവെന്ന ശക്തമായ സന്ദേശമാണ് ടീം മാനേജ്മെന്റും സെലക്ഷൻ കമ്മിറ്റിയും പന്തിന് കൈമാറുന്നത്. അദ്ദേഹത്തിന് ഇതിനോടകം തന്നെ ധാരാളം അവസരങ്ങൾ നൽകിക്കഴിഞ്ഞു. അത് തുടരുമെന്നും എനിക്കുറപ്പുണ്ട്. എന്നാൽ ആത്യന്തികമായി കളിക്കാരന് ടീം മാനേജ്മെന്റും സെലക്ഷൻ കമ്മിറ്റിയും തന്നിലർപ്പിക്കുന്ന ഈ വിശ്വാസത്തോടെ നീതി പുലർത്തേണ്ടതായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ പന്തിന് അത് സാധിച്ചിട്ടില്ല. പക്ഷേ പന്ത് ഒരു എക്സ് ഫാക്ടറാണ്. മത്സരത്തിന്റെ ഗതി മാറ്റാൻ സാധിക്കുന്ന ഒരു താരമാണ് അദ്ദേഹമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ലക്ഷ്മണൻ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോസിനുമായി ജനീക മൊള്ളയൻ സന്ദർശിക്കുക. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനീകം ഓൺലൈൻ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഒപ്പം ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ജനീകം ഓൺലൈൻ ഫേസ്ബുക്ക് ആൻഡ് യൂട്യൂബ് ചാനൽ.